മർക്കസ് കാവ്യദർശിനി നാൽപ്പത്തി ഏഴ് വർഷം പൂർത്തീകരിച്ച് 50 കടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പല പ്രോഗ്രാമുകൾ നടത്തി തുടങ്ങിയിട്ടുണ്ട്. വരുന്ന വെള്ളിയാഴ്ച നടക്കുന്ന ഖുർആൻ ഫെസ്റ്റുമായി ബന്ധപ്പെട്ടാണ് പത്രസമ്മേളനം. അതിൽ മെമ്പർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് CEO റഷീദ് സഖാഫി, ഖുർആൻ സ്റ്റഡി സെന്ററിൻ്റെ പ്രിൻസിപ്പൽ ഉണ്ട്, എൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സഖാഫി ഉണ്ട്. എല്ലാവരെയും ക്ഷണിക്കുന്നു, നമ്മളെല്ലാവരെയും ക്ഷണിക്കുന്നു. ചില വിവരങ്ങൾക്ക് വേണ്ടി അവിടെ ജാമിയ മർക്കസിൻ്റെ ഖുർആൻ സ്റ്റഡീസിന് കീഴിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന 800 ഖുർആൻ പഠിതാക്കൾ സംഗമിക്കുന്ന മഹത്തായ ഒരു ഫെസ്റ്റാണ് മർക്കസ് ഖുർആൻ ഫെസ്റ്റ് എന്ന പേരിൽ. അതിൻ്റെ 2 എഡിഷനാണ് ഈ വരുന്ന വെള്ളിയാഴ്ച ആരംഭിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും വലിയ ഖുർആൻ ഫെസ്റ്റ് 29 ക്യാമ്പസിലെ 800 വിദ്യാർത്ഥികൾ മാറ്റിവെക്കും. പരിശുദ്ധ ഖുർആൻ പ്രമേയമായി നടക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വൈജ്ഞാനിക മത്സരമായ മർക്കസ് ഖുർആൻ ഫെസ്റ്റ് MQF വെള്ളിയാഴ്ച ആരംഭിക്കും. മർക്കസ് അക്കാദമി ഓഫ് ഖുർആൻ സ്റ്റഡീസിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിൻ്റെ 2 എഡിഷനിലെ ഫൈനൽ മത്സരങ്ങൾക്കാണ് കാരന്തൂരിലെ മർക്കസ് കേന്ദ്ര ക്യാമ്പസിൽ വെള്ളിയാഴ്ച തുടക്കമാകുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ 29 ക്യാമ്പസുകളിലെ 800 വിദ്യാർത്ഥികൾ മാറ്റിവെക്കും. ഖുർആൻ പ്രമേയമായ 28 വ്യത്യസ്ത മത്സരങ്ങളാണ് ഫെസ്റ്റിൻ്റെ മുഖ്യ ആകർഷണം. ഖുർആൻ പാരായണത്തിലും മനഃപ്പാഠത്തിലും പരിശീലിപ്പിക്കുകയും വിദേശ രാജ്യങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഉൾപ്പെടെ നടത്തപ്പെടുന്ന അന്താരാഷ്ട്ര ഹോളി ഖുർആൻ അവാർഡ് മത്സരങ്ങളിലേക്ക് വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് ഫെസ്റ്റിൻ്റെ പ്രധാന ലക്ഷ്യം. വിശുദ്ധ ഖുർആൻ്റെ മാനവിക സന്ദേശം, വസ്തുത, ശാസ്ത്രീയ വീക്ഷണം എന്നിവ വിളംബരം ചെയ്യുന്ന വിവിധ സെഷനുകളും ഫെസ്റ്റിൽ നടക്കും. 4 സെക്ടറുകളിലായി 1 മാസത്തോളം നീണ്ടുനിന്ന സെക്ടർ തല മത്സരങ്ങളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളാണ് ഫൈനൽ ഫെസ്റ്റിൽ മത്സരിക്കുക. ഖുർആൻ പാരായണ സൗന്ദര്യം, ആശയഗാംഭീര്യം, മനപ്പാഠ മികവ് എന്നിവ വിലയിരുത്തിയ സെക്ടർ തല മത്സരങ്ങൾ ബുഖാരിയ മപ്പുറം, ഉമ്മുൽ ഖുറ വളപട്ടണം, മമ്പോൽ ലഹുദ കേച്ചേരി, മർക്കസ് കാരന്തൂർ എന്നീ 4 ക്യാമ്പസുകളിലാണ് നടന്നത്. ജാമിയ മർക്കസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും മാത്രമല്ല രാജ്യത്തിൻ്റെ പുറത്തും ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന വലിയ ഒരു സംവിധാനമാണ് ഹിഫ്ദുൽ ഖുർആൻ കോളേജ്. ഹിഫ്ദുൽ ഖുർആൻ കോളേജിൻ്റെ നേതൃത്വത്തിൽ മത്സരങ്ങൾ നടത്തുകയും ആ മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളുകൾ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ധാരാളം പങ്കെടുപ്പിക്കുകയും വലിയ വിജയങ്ങൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കാന്തപുരം APA അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവർകളുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ, ഗ്രാൻഡ് മുഫ്തി, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് അവർകൾ ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വിദേശ പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഈ പരിപാടി ഓൺലൈനായും അല്ലാതെയും പങ്കെടുക്കാമെന്ന് വിദേശ പ്രതിനിധികൾ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് കാര്യമായിട്ട് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാൻ ഉണ്ടായ വിഷയം. സ്കൂളിൽ 5 മുതൽ 10 വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം ഖുർആൻ കൂടി ഉദ്ദേശമാക്കിക്കൊണ്ടിരിക്കുന്ന 800 വിദ്യാർത്ഥികളാണ് ഈ മത്സരത്തിൽ മാറ്റിവെക്കുന്നത്. ഖുർആൻ നേരത്തെ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. സഹ്റത്തുൽ ഖുർആൻ എന്ന വലിയൊരു പദ്ധതി മർക്കസിൻ്റെ നേതൃത്വത്തിലുണ്ട്. അത് വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഉണ്ട്. അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആനുമായി ബന്ധപ്പെടുത്തി മത ഭൗതിക വിജ്ഞാന സമന്വയം, അതാണ് മർക്കസിൻ്റെ ലക്ഷ്യം. അതനുസരിച്ചുകൊണ്ട് തന്നെ 2 വിദ്യാഭ്യാസവും, മതപരമായ വിദ്യാഭ്യാസവും അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനങ്ങളാണ് മർക്കസിനുള്ളത്. എല്ലാം മർക്കസിലെ ക്യാമ്പസിലെ കുട്ടികളാണ്, അഫിലിയേറ്റഡ് ക്യാമ്പസുകളാണ്. സെൻട്രൽ ക്യാമ്പസിന് പുറമെ 29 അഫിലിയേറ്റഡ് ക്യാമ്പസുകളുണ്ട്. അത് ഓരോ ക്യാമ്പസുകളിലും യൂണിറ്റ് തല ഫെസ്റ്റ് നടന്ന്
അതില് ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ കിട്ടിയ കുട്ടികൾ മൊത്തം ക്യാമ്പസിനെ നാല് സെക്ടറുകളാക്കി തിരിച്ച് ആ സെക്ടർ തലങ്ങളിലെ മത്സരത്തിൽ ഫസ്റ്റ് വാങ്ങിയ കുട്ടികളാണ് ഈ ഫൈനൽ മത്സരത്തിൽ ഈ വെള്ളിയാഴ്ച ആരംഭിക്കുന്ന ഫൈനൽ റൗണ്ടിൽ പങ്കെടുക്കുന്നത്. ഖുർആൻ സ്റ്റഡി സെന്ററിന് മാത്രമുള്ളതാണ് ഈ ക്യാമ്പസ്, മറ്റ് വിഷയങ്ങൾക്കൊക്കെ വേറെ ക്യാമ്പസുകളുണ്ട്. പെൺകുട്ടികൾക്ക് മാത്രം പഠിപ്പിക്കുന്ന ഹാദിയ ഉണ്ട്, അതിനൊക്കെ വ്യത്യസ്ത ക്യാമ്പസുകൾ ഞങ്ങൾക്കുണ്ട്. ഇരുപത്തിയെട്ട് മത്സര ഇനങ്ങളാണ് ഇതിൽ നടക്കുന്നത്, വിവിധ റൗണ്ടുകൾ ആണ്. 28 മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന മൊത്തം വിദ്യാർത്ഥികൾക്കായി ഏകദേശം 2 ലക്ഷത്തോളം രൂപ വരുന്ന സമ്മാനങ്ങളാണ് നൽകുന്നത്. ഈ വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു മെഗാ ക്വിസ് കോമ്പറ്റീഷൻ കൂടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. അതിൽ 10,000 രൂപയുടെ സമ്മാനം കുടുംബത്തിന് പങ്കെടുക്കുന്ന ആളുകൾക്ക് നൽകുന്നുണ്ട്. താങ്ക് യു.